ഈ പാട്ട് പാടാൻ കാരണം വേറൊന്നുമല്ല കേട്ടോ, അതുകൂടെ പറയാം, കഥയും കൂടെ പറയാം. നമ്മൾ ഡെയിലി വിഷ്വൽസിൻ്റെ ലൈവിൽ ചെന്നപ്പോൾ ഡെയിലി വിഷ്വൽസ് അവിടെ ഒരു പഴയ പുസ്തകം എടുത്ത് കാണിച്ചു. ആളെവിടെയോ ഇങ്ങനെ എന്തോ ഒരു മെമ്മറിയിൽ എടുത്ത് വെച്ചതായിരിക്കണം. അതൊക്കെ വലിയ കഥയാണ് പറയാം. ഇങ്ങനെ ആ പുസ്തകം എടുത്തിങ്ങനെ വെച്ച് പിന്നെ ഇളയാള് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പം അങ്ങനെ അതെടുത്ത് എന്താ അവിടെ റൂം എന്തോ ക്ലീൻ ചെയ്തപ്പോഴത്തേന് ആ പുസ്തകം കിട്ടി. ആ പുസ്തകം എടുത്തിങ്ങനെ പഴയ ഒരു എത്ര 10-60 വർഷം പഴക്കമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്ര ഉണ്ടെന്ന് തോന്നുന്നു. ആ ആൾ 10ാം ക്ലാസ്സിലെ കണ്ട് പഠിച്ചപ്പോഴുള്ള അപ്പോൾ അത്ര കാണും. ആ പുസ്തകം എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ അതിൻ്റെ ഒരു കവിത, കാവ്യനർത്തകി ചങ്ങമ്പുഴയുടെ. എന്നിട്ട് അതിൻ്റെ ഞങ്ങളെല്ലാം ഇങ്ങനെ അന്നേരം ലൈവിലിരുന്നവരൊക്കെ പറഞ്ഞ് എന്നത് പാടാൻ പറഞ്ഞപ്പോൾ ആൾ പാടി, നന്നായിട്ട് പാടി കേട്ടോ. 4 വരിയെ പാടിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴോ പാടി, ഞാനത് കേട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് കാണാതറിയാം, ഞാൻ അന്നേ പഠിച്ചത് ഈ പാട്ട്. അപ്പം കാണാതറിയാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ലൈവ് വരുമ്പോൾ പാടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിലത് പാടാം. എന്തെങ്കിലും എവിടെയെങ്കിലും മറന്നു പോകണമെങ്കിൽ അത് വരികൾ പറഞ്ഞു തന്നെ കേട്ടോ. കാവ്യനർത്തകി. കനകച്ചിലങ്ക കീലുങ്ങി കീലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതീർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി കനകച്ചിലങ്ക കീലുങ്ങി കീലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതീർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമൂടയാടയിലുളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി അതിധന്യകളൊടു കന്യകൾ.